ഡിസിബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ പോസ്റ്റ് ഓഫീസുകളിൽ ആരംഭിച്ചിരിക്കുന്ന ഒരു പുതിയ സ്കീമിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 299 രൂപ നിങ്ങൾ മുടക്കിയാൽ 1,00,000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണിത്. ചാനൽ ആദ്യമായി കാണുന്നവർ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഇൻഫർമേഷനുകൾ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഇതൊരു ഇൻഷുറൻസ് പദ്ധതിയാണ്. ആശുപത്രി ചിലവിന് 60,000 രൂപ, കിടത്തി ചികിത്സ ആവശ്യമില്ലെങ്കിൽ 30,000 രൂപ, 10 ദിവസത്തേക്ക് ആശുപത്രി ചിലവിനായി ദിവസവും 1,000 രൂപ, ആശുപത്രിയിൽ കഴിയുന്നയാളെ കാണുന്നതിനായി കുടുംബാംഗങ്ങളുടെ യാത്ര ചിലവിനായി 25,000 രൂപ, 2 മക്കളുടെ വിദ്യാഭ്യാസത്തിനായി 1,00,000 രൂപ, മരണമോ സ്ഥിരമായ അംഗവൈകല്യമോ തളർവാദമോ സംഭവിച്ചാൽ 1,00,000 രൂപ തുടങ്ങി ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് കേവലം 399 രൂപ വർഷത്തിലടക്കുമ്പോൾ പോളിസി ഉടമകൾക്ക് ലഭിക്കുന്നത്. ഗ്രൂപ്പ് ആക്സിഡന്റ് ഗാർഡ് പോളിസി എന്നതാണ് ഈ അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ പേര്. തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കാണ് ഇത്തരത്തിലൊരു ആശ്വാസ പദ്ധതി നടപ്പിലാക്കുന്നത്. ടാറ്റാ AIG ഇൻഷുറൻസുമായി സഹകരിച്ചാണ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. 18-നും 65 വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാം. 1 വർഷമാണ് പോളിസിയുടെ കാലാവധി. 299 രൂപയുടെയും 399 രൂപയുടെയും 2 പോളിസികൾ തപാൽ വകുപ്പിൽ നിന്നും ലഭിക്കും. 1 വർഷം കഴിയുമ്പോൾ പോളിസി പുതുക്കാവുന്നതാണ്. പദ്ധതിയിൽ ചേരുന്നതിനായി ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് അക്കൗണ്ട് ആവശ്യമാണ്. തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ പോസ്റ്റ്മാൻ പോസ്റ്റ് വുമൺ വഴിയോ ഈ ഇൻഷുറൻസ് പോളിസിയിൽ ചേരാം. 399 രൂപയുടെ പോളിസിയിൽ ചേരുന്നവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇനി പറയുന്നവയാണ്. പോളിസി ഉടമയ്ക്ക് അപകടമരണം സംഭവിച്ചാൽ അവകാശികൾക്ക് 1,00,000 രൂപ നൽകും. പോളിസി ഉടമയ്ക്ക് സ്ഥിരമായ പൂർണ്ണ വൈകല്യം അപകടത്തിലൂടെ സംഭവിച്ചാൽ 1,00,000 രൂപയുടെ പരിരക്ഷ ലഭിക്കും. സ്ഥിരമായ ഭാഗിക വൈകല്യമാണെങ്കിലും 1,00,000 രൂപയുടെ പരിരക്ഷ ലഭിക്കും. അപകടത്തിൽ അംഗനഷ്ടം അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാവുകയാണെങ്കിലും 1,00,000 രൂപയുടെ പരിരക്ഷ പോളിസി വഴി ലഭിക്കും. അപകടത്തിലെ ചികിത്സാ ചിലവുകൾ ആശുപത്രി കിടത്തി ചികിത്സയാണെങ്കിൽ 60,000 രൂപ വരെ ഫിക്സഡ് അല്ലെങ്കിൽ യഥാർത്ഥ ക്ലെയിം ഏതാണോ കുറവ് അത് ലഭിക്കും. അപകടത്തിലെ ചികിത്സാ ചിലവുകൾ ഔട്ട് പേഷ്യൻ്റ് ആണെങ്കിൽ 30,000 രൂപ വരെ ഫിക്സഡ് അല്ലെങ്കിൽ യഥാർത്ഥ ക്ലെയിം ഏതാണോ കുറവ് അത് ലഭിക്കുന്നതാണ്. അടുത്തത് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളായി SIയുടെ 10% അല്ലെങ്കിൽ 1,00,000 രൂപ അല്ലെങ്കിൽ യഥാർത്ഥ ചെലവ് ഇതിലേതാണോ കുറവ് അത് പരമാവധി 2 യോഗ്യരായ കുട്ടികൾക്ക് ലഭിക്കും. അടുത്തത് ഇൻ ഹോസ്പിറ്റൽ ഡെയിലി ക്യാഷ് എന്ന പേരിൽ 10 ദിവസത്തേക്ക് ആശുപത്രിയിലെ ദിവസ ചെലവിനായി 1,000 രൂപ വീതം ലഭിക്കും. ആശുപത്രിയിൽ കഴിയുന്ന പോളിസി ഉടമയെ കാണുന്നതിനായി കുടുംബാംഗങ്ങളുടെ യാത്ര ചെലവിനായി 25,000 രൂപ വരെ ലഭിക്കും. ഇതിൽ യഥാർത്ഥ ചെലവ് ഇതിൽ കുറവായാൽ ആ തുക ലഭിക്കും. അപകടമരണം സംഭവിക്കുന്ന ഘട്ടത്തിൽ സംസ്കാര ചടങ്ങുകൾക്കായി 5,000 രൂപ വരെ ലഭിക്കുന്നതാണ്. അടുത്തത് 299 രൂപയുടെ പോളിസിയിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപകടമരണം സംഭവിക്കുകയാണെങ്കിൽ 1,00,000 രൂപയുടെ പരിരക്ഷ ലഭിക്കും. പോളിസി ഉടമയ്ക്ക് സ്ഥിരമായ പൂർണ്ണ വൈകല്യമാണെങ്കിൽ 1,00,000 രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുക. സ്ഥിരമായ ഭാഗിക വൈകല്യമാണെങ്കിൽ 1,00,000 രൂപയുടെ പരിരക്ഷ ലഭിക്കുന്നതാണ്. അപകടത്തിൽ അംഗനഷ്ടം അല്ലെങ്കിൽ പക്ഷാഘാതമാണെങ്കിൽ 1,00,000 രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുക. അപകടത്തിലെ ചികിത്സാ ചിലവുകൾക്കായി ഇൻപേഷ്യൻ്റ് ആണെങ്കിൽ 60,000 രൂപ വരെ ഫിക്സഡ് അല്ലെങ്കിൽ യഥാർത്ഥ ക്ലെയിം ഏതാണോ കുറവ് അത് ലഭിക്കുന്നതാണ്. അപകടത്തിലെ ചികിത്സാ ചിലവുകൾ OPD ആണെങ്കിൽ 30,000 രൂപ വരെ ഫിക്സഡ് അല്ലെങ്കിൽ യഥാർത്ഥ ക്ലെയിം ഏതാണോ കുറവ് അത് ലഭിക്കുന്നതാണ്. പോളിസി ഉടമയ്ക്ക് ഇൻഷുറൻസ് ലഭിക്കാത്ത സാഹചര്യങ്ങളുമുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. ആത്മഹത്യ, സൈനിക സേവനങ്ങൾ, യുദ്ധം, നിയമവിരുദ്ധമായ പ്രവൃത്തി, അപകടകരമായ കായിക വിനോദങ്ങൾ എന്നിവയിലൂടെയുള്ള അപകടം അല്ലെങ്കിൽ മരണം എന്നിവയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതല്ല. ബാക്ടീരിയ അണുബാധ, രോഗങ്ങൾ, എയ്ഡ്സ് എന്നിവ വഴിയുണ്ടാകുന്ന മരണങ്ങൾക്കും പരിരക്ഷ ലഭിക്കില്ല. വളരെ കുറഞ്ഞ പ്രീമിയത്തിന് ഇത്രയും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഈ പോളിസിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദവിവരങ്ങൾ അറിയുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.